അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മാഈൻ. അമ്മാ ബഅദ്. നമ്മൾ 1/5/2016 നടത്തിയ ക്ലാസിൻ്റെ തുടർച്ചയാണ്. അതായത് ഇസ്റാഉ മിഅ്റാജ് സംബന്ധിച്ച് സ്വഹീഹ് മുസ്ലിമിൽ കിതാബുൽ ഈമാനിൽ ഹദീസ് നമ്പർ 318 ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇന്ന് സ്വഹീഹുൽ ബുഖാരിയിലെ ഒരു ഹദീസാണ് ചർച്ച ചെയ്യുന്നത്. ഒരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ തുടക്കത്തിൽ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത പോസ്റ്റിൻ്റെ പോലെ തന്നെ ഒരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ട് തുടർച്ചയായിട്ട്. അതേപോലെ സൂറത്തുൽ ഇസ്രായിലെ ആയത്തും കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് റജബ് 27 ഇസ്രാഉ മിഅ്റാജ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഖണ്ഡിതമായിട്ടുള്ള അഭിപ്രായമില്ല. ഖണ്ഡിതമായിട്ടുള്ള അതിൽ സഹിഹായിട്ടുള്ള ഹദീസുകളൊന്നും വന്നിട്ടില്ല. കുറേ അഭിപ്രായങ്ങളുടെ കൂട്ടത്തിൽ ഒരു അഭിപ്രായം മാത്രമാണത്. റജബ് ഉൾപ്പെടെയുള്ള മാസങ്ങൾ, പവിത്ര മാസങ്ങൾ, അതായത് മുഹറം, ദുൽഖഅദ്, മുഹറം, അതേപോലെ ദുൽഹിജ്ജ, ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ്, ഈ നാല് മാസങ്ങളും പവിത്ര മാസങ്ങളാണ്, യുദ്ധനിഷിദ്ധമായ മാസങ്ങളാണ്, അഷ്ഹുറുൽ ഹുറുമാണ്. ഈ മാസങ്ങളിൽ നോമ്പ് പ്രത്യേകമായിട്ട് സുന്നത്തുള്ളതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ കാണാം, ഹദീസുണ്ട്. എന്നാൽ റജബ് 27 പ്രത്യേകമായിട്ട് നോമ്പ് സുന്നത്തുള്ളതായിട്ടുള്ള ഹദീസ് ഉണ്ടെങ്കിലും അത് ളഈഫാണെന്ന് മുഹദ്ദിസുകൾ പറഞ്ഞിട്ടുണ്ട്. ഇനി റജബിൻ്റെ പ്രത്യേകതകൾ സംബന്ധിച്ച് കുറേ ഹദീസുകളുണ്ട് വന്നിട്ടുണ്ട്. അത് പലതും മൗദൂ ആണ്, ചിലത് ളഈഫ്, ദുർബലവുമാണ്. മൗദൂ എന്ന് പറഞ്ഞാൽ കെട്ടിച്ചമക്കപ്പെട്ടത്. അത് ഇത് വിശദീകരിച്ചുകൊണ്ട് തന്നെ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി, നമ്മുടെ ഈ സഹീൽ ബുഖാരിയുടെ തന്നെ ഏറ്റവും വിഖ്യാതമായിട്ടുള്ള വ്യാഖ്യാന ഗ്രന്ഥമായിട്ടുള്ള, ഷറഹ് ഗ്രന്ഥമായിട്ടുള്ള ഫത്ഹുൽ ബാരി എഴുതിയ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഒരു കിതാബ് രചിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് തബീരുൽ അജബ് ബിമാ വറദ ഫി ഫളി റജബ്. റജബിൻ്റെ പവിത്രത, ശ്രേഷ്ഠതകൾ സംബന്ധിച്ച് വന്നതിലെ അജബുകൾ, അജായിബുകൾ, അത്ഭുതങ്ങൾ വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് സംബന്ധിച്ച, അതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തൽ സംബന്ധിച്ച് ഉള്ള വിശദീകരണമാണ്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ റജബ് മാസത്തിൻ്റെ പവിത്രത സംബന്ധിച്ച് വന്ന ഹദീസുകൾ, അതായത് റജബ് മാസത്തിന് മാത്രമായി പ്രത്യേകമായിട്ട് വന്ന ഹദീസുകൾ, അത് ദുർബലം അല്ലെങ്കിൽ ളഈഫ്, മൗദൂ അല്ലെങ്കിൽ കെട്ടിച്ചമച്ചത് ഒക്കെയാണ് എന്ന് കാണാം. ഇനി ളഈഫായ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ അമൽ ചെയ്യാം എന്ന അഭിപ്രായ പ്രകാരമായിരിക്കാം ഒരു പക്ഷേ റജബ് 27 നോമ്പ് ഇങ്ങനെ ഒരു വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അള്ളാഹു അലം. അത് സംബന്ധിച്ചൊരു ചർച്ചയല്ല, ഇസ്രായേൽ മിഅ്റാജ് സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ സ്ഥിരമായി നമ്മൾ ചർച്ച ചെയ്യുന്നത് പലപ്പോഴും ഈ ഒരു വിഷയമാണ്. ഈ ളഈഫായ ഹദീസും അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. യഥാർത്ഥത്തിൽ ഇസ്രായേൽ മിഅ്റാജിൻ്റെ സന്ദേശം എന്താണ്? നമുക്ക് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടതാണ് ഏത്? ഇസ്റാഉ മിഅ്റാജ് ആ രാത്രിയിലാണ്. ഇസ്റാഉ മിഅ്റാജ് നമുക്ക് വിശുദ്ധ ഖുർആൻ കൊണ്ടും സ്വഹീഹ് ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട സംഭവമാണ്. അപ്പോൾ അതിൻ്റെ സന്ദേശമാണ് യഥാർത്ഥത്തിൽ നാം ഉൾക്കൊള്ളേണ്ടത്. ഇത് പലപ്പോഴും നമ്മൾ ളഈഫായ ഹദീസ്, അതിൻ്റെ തർക്കങ്ങൾ അതിലേക്കും ഒക്കെയാണ് കൂടുതൽ ഇപ്പോൾ നമ്മുടെ പോസ്റ്റുകളൊക്കെ നോക്കിയാൽ കാണാം. പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഇത് സംബന്ധിച്ച പോസ്റ്റുകളാണ് നിറഞ്ഞു നിൽക്കുന്നത് ഈ റജബ് മാസമായി കഴിഞ്ഞാൽ. അല്ലാതെ ഈ നിസ്കാരത്തിൻ്റെ പവിത്രത, നിസ്കാരത്തിൻ്റെ പ്രാധാന്യം, ഈ ഇസ്റാഉ മിഅ്റാജിൻ്റെ സന്ദേശം ഒക്കെ ഉള്ള പോസ്റ്റുകൾ വളരെ കുറവാണ്. മോഡ്യൂൾ 2 എന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കിതാബുൽ മനാഖിബിൽ അൻസ്വാർ, അതായത് സ്വഹീഹുൽ ബുഖാരിയിൽ കിതാബ് മനാഖിബിൽ അൻസ്വാർ എന്ന ഭാഗത്ത് ബാബു ഹദീസിൽ ഇസ്റാഉ, ഇസ്റാഉവിൻ്റെ ഹദീസ് സംബന്ധിച്ച ബാബ്, ബുഖാരിയിലെ ഹദീസിന് അത് 112 ഹദീസാണ് ഈ കിതാബ് മനാഖിബിൽ അൻസ്വാർ. ആദ്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ആയത്ത് കൊടുത്തിട്ടുണ്ട്, അതും അതിൻ്റെ പരിഭാഷയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴോട്ട് പോവാം, ഹദീസ് നോക്കാം. ഹദ്ദസന യഹ്യ ബിൻ ബുഖൈർ എന്ന് തുടങ്ങി കാണാം. ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ലമ്മാ കദ്ദബനി ഖുറൈശ് ഖുംതു ഫിൽ ഹിജ്ർ ഫജല അല്ലാഹു ലി ബൈതൽ മഖ്ദിസ്
ഫത്വഫഖ്തു അഖ്ബിറുഹും അൻ ആയാത്തിഹി വ അന അൻദുറു ഇലൈഹി. ഇതാണ് ഹദീസ്. ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാം. അന്നഹു നിസ്യമ അദ്ദേഹം സമീഅ റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ജാബിർ ഇബ്നു അബ്ദുല്ലാഹ് അബ്ദുല്ലാഹ് എന്നിവരുടെ മകൻ ജാബിർ റളിയല്ലാഹു അൻഹു കേട്ടു. എന്താണ് കേട്ടത്? ലമ്മാ കദ്ദബനിയ ഖുറൈശുൻ, എന്നെ ഖുറൈശികൾ കളവാക്കിയപ്പോൾ, ഇവിടെ ഇരുന്ന് നന്നായി കാണുന്നു, ഖുറൈശികൾ കളവാക്കിയപ്പോൾ കുംതു ഫിൽ ഹിജർ, ഞാൻ അൽ ഹിജറിൽ എഴുന്നേറ്റ് നിന്നു, അൽ ഹിജർ എഴുന്നേറ്റ് നിന്നു, ഫജല അല്ലാഹു ലി ഫജല, അപ്പോൾ വെളിവാക്കി തന്നു അല്ലാഹു അല്ലാഹു ലി എനിക്ക് ബൈത്തൽ മഖ്ദിസ് ബൈത്തുൽ മഖ്ദിസ്, ഫതഫഖ്തു അഖ്ബിറുഹും, അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ചു തുടങ്ങി, അൻ ആയാത്തിഹി ആ ബൈത്തുൽ മഖ്ദിസിലെ അടയാളങ്ങൾ ആയാത്തുകൾ സംബന്ധിച്ച്, വഅന അൻദുറു ഇലൈഹി ഞാൻ അതിലേക്ക് നോക്കിക്കൊണ്ട്. എന്താണ് സംഭവം? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്റാ സംബന്ധിച്ച് ഒറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് ബൈത്തുൽ മഖ്ദിസിലേക്ക് ജെറുസലേമിലെ ബൈത്തുൽ മഖ്ദിസിലേക്ക് പോയി പോയി തിരിച്ചു വന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത് എന്താണ്? ഇത് സംബന്ധിച്ച് ഖുറൈശികൾ ആകെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളിയാക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇവർ ചോദിക്കാൻ തുടങ്ങി, എന്നാ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ബൈത്തുൽ മഖ്ദിസിനെ കുറിച്ച് വിവരിക്കാൻ, ബൈത്തുൽ മഖ്ദിസിൽ അവിടെ അതുണ്ട്, ഇവിടെ ഇതുണ്ട്, എന്തുണ്ട്, അതിൻ്റെ ചുറ്റും എന്തുണ്ട്, ഇങ്ങനെ ബൈത്തുൽ മഖ്ദിസ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നാൽ ബൈത്തുൽ മഖ്ദിസിനെ കുറിച്ച് വിവരിക്കാൻ പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഈജിസ തന്നോണം ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മഖ്ദിസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പേ വെളിവാക്കപ്പെട്ടു. അവിടുന്ന് നബി നേരെ ബൈത്തുൽ മഖ്ദിസ് ഇങ്ങനെ കാണുന്നത് പോലെ നബിക്ക് ഒരു സീൻ കാണിച്ചു കൊടുത്തു അല്ലാഹു. അപ്പോൾ നബി അതിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇവർക്ക് വിവരിച്ച് ഇങ്ങനെ കൊടുത്തു. ഇതാണ് ഈ ഹദീസിൽ പറയുന്നത്. ഇനി ഇപ്പൊ തൊട്ട് 7 മിനിറ്റും ചില്ലറയുള്ള ഇത് 7/5/2016 ഒന്നാമത്തെ ഓഡിയോ ക്ലിപ്പായിരുന്നു. ഇനി 7/5/2016 രണ്ടാമത്തെ ഓഡിയോ ക്ലിപ്പ്, മോഡ്യൂൾ 3 എന്ന് കാണാം. പോസ്റ്റ് മിൻ ഫത്തുഹിൽ ബാരി, ഈ ഹദീസിൻ്റെ ഫത്തുഹിൽ ബാരിയിലുള്ള വിശദീകരണമാണ്. കുറേ അധികം വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അതിൽ അധിക ഭാഗം സ്കിപ്പ് ചെയ്തിട്ടില്ല. അറബിക് ടെക്സ്റ്റ് ഏറെക്കുറെ പൂർണ്ണമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഖാലബ്നു ദഹ്യ ജനഹൽ ബുഹാരി ബുഹാരി ഇലാ അന്ന ലൈലത്തൽ ഇസ്റാഇ കാനത്ത് ഗൈറ ലൈലത്തിൽ മിഅ്റാജ് ലിഅന്നഹു അഫ്റദ ലികുല്ലി മിൻഹുമാ തർജമതൻ. ഇബ്നു ദുഹിയ എന്നിവർ പറയുന്നു. ആരാണ് ഈ പറയുന്നത്? എഴുതിയിരിക്കുന്നത് ആരാണ്? ഈ ഷറഹ് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി ആണ് എഴുതിയിരിക്കുന്നത്. ഇബ്നു ദുഹിയ പറയുകയാണ് ജനഹൽ ബുഖാരി, ബുഖാരി ചാഞ്ഞിരിക്കുന്നു ഇല ഇതിലേക്ക് അന്ന ലൈലത്തൽ ഇസ്റാഇ ഇസ്റാഇന്റെ രാത്രി കാനത്ത് ഗൈറ ലൈലത്തിൽ മിഅ്റാജ് മിഅ്റാജിന്റെ രാത്രിയല്ലാതെ മറ്റൊരു രാത്രിയായിരുന്നു. കാരണം മിഅ്റാജും ഇസ്റാഉം സംഭവിച്ചത് രണ്ട് വ്യത്യസ്ത രാത്രികളിലാണ് എന്ന വാദത്തിലേക്ക് ബുഖാരി ചാഞ്ഞിരിക്കുന്നു എന്ന് ഇബ്നു ദുഹിയ പറയുന്നു. കാരണം അദ്ദേഹം അതിന് പറയുന്ന കാരണം എന്താണ്? ലിയന്നഹു നിശ്ചയം അദ്ദേഹം ബുഖാരി അഫ്റദ ലികുല്ലി വാഹിദിൻ മിൻഹുമാ ലികുല്ലി മിൻഹുമാ തർജമത്തൻ, ഈ രണ്ടും വ്യത്യസ്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇസ്റാഇന്റേത് ബാബ് വേറെയും മിഅ്റാജിന്റെ വേറെയുമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു ബുഖാരി. അപ്പം അത് കാരണം ഇസ്റാഉം മിഅ്റാജും വ്യത്യസ്ത രാത്രികളിൽ സംഭവിച്ചതാണ് എന്ന് വാദത്തിലേക്ക് ഇമാം ബുഖാരി ചാഞ്ഞിരിക്കുന്നു എന്ന് ഇബ്നു ദുഹിയ പറയുന്നു. പക്ഷേ അപ്പോൾ ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറയാണ് വലാ ദലാലത്ത് ഫി ദാലിക അല തവായിരി ഉന്ദഹു, എന്നാൽ ഇങ്ങനെ രണ്ടും രണ്ടായിട്ട് ആണ് എന്നത് ഇമാം ബുഖാരി കരുതുന്നു എന്നതിന് തെളിവ് ദലാലത്ത് ഇല്ല. കാരണം എന്താണ്? ബൽ കലാമുഹു ഫി അവ്വലി സ്വലാത്തി ളാഹിറുൻ ഫി ഇത്തിഹാദിഹിമാ വദാലിക അന്നഹു തർജമ ബാബ കൈഫ ഫുരിദത്തി സ്വലാത്തു ലൈലത്തിൽ ഇസ്റാഇ വസ്വലാത്തു ഇന്നമാ ഫുരിദത് ഫിൽ മിഅ്റാജി ഫദല്ല അലാ ഇത്തിഹാദിഹിമാ അൻദഹു. ഇനി എന്തുകൊണ്ടാണ് ഇസ്റാഉം മിഅ്റാജും രണ്ട് രാത്രികളിലല്ല ഒറ്റ രാത്രി തന്നെ സംഭവിച്ചതാണ് എന്നാണ് ഇമാം ബുഖാരി പറയുന്നത് എന്ന് ഇബ്നു ഹജർ അൽ അസ്ഖലാനി സമർത്ഥിക്കുകയാണ്. ഇബ്നു ദുഹിയയുടെ വാദം ശരിയല്ലെന്ന്. എന്താണ് ഇബ്നു ദുഹിയ പറയുന്നത്? ബുഖാരി
ഉദ്ദേശിക്കുന്നത് ഈ ഇസ്രാ മിഅ്റാജും വ്യത്യസ്ത രാത്രികൾ സംഭവിച്ചു എന്നാണ്. പക്ഷേ ഈ ഇബ്നു ഹജർ അസ്ഖലാനി പറയാണ് അതിലൊരു തെളിവില്ല, അങ്ങനെ ഇമാം ബുഖാരി കരുതുന്നില്ല. കാരണം ബൽ കലാമുഹു ഫി അവ്വലി സ്വലാത്ത്, സ്വലാത്തിൻ്റെ കാര്യം പറയുന്നിടത്ത്, നിസ്കാരത്തിൻ്റെ കാര്യം പറയുന്നിടത്ത് ളാഹിറുൻ, അതിൽ വ്യക്തമാണ്. ഇത്തിഹാദിഹിമാ രണ്ടിനെയും യോജിപ്പിക്കുന്നത്, അതായത് ഇസ്രാ മിഅ്റാജും ഒന്നിച്ചാണ് സംഭവിച്ചത് എന്നത്. ബദാരിക്ക കാരണം എന്താ? അത് അന്നഹു തർജമ ബാബു കൈഫ് ഫുറദത്തി സ്വലാത്തു ലൈലത്തുൽ ഇസ്റാ, ബുഖാരിയുടെ തന്നെ മറ്റൊരു ബാബിൽ ഇങ്ങനെ കാണാം. എന്ത്? കൈഫ ഫുറദത്തി സ്വലാത്തു ലൈലത്തുൽ ഇസ്റാ, ഇസ്റാഇന്റെ രാത്രിയിൽ എങ്ങനെയാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. അപ്പൊ ഇസ്റാഇന്റെ രാത്രി എന്ന് പറയുമ്പോൾ അത് മിഅ്റാജിന്റെ രാത്രി കൂടിയാണ്. കാരണം എന്താണ്? വസ്വലാത്തു നിസ്കാരം ഇന്നമാ ഫുറദത്തിൽ മിഅ്റാജ്, അത് മിഅ്റാജിന്റെ രാത്രിയിലാണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഫദല്ല അലാ ഇത്തിഹാദിഹിമാ ഇന്ദഹു, അപ്പോൾ ഇസ്റാഉം മിഅ്റാജും ഒരേ രാത്രിയിലാണ് സംഭവിച്ചത് എന്ന് ഇമാം ബുഖാരി കരുതുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. കാരണം എന്താണ്? ഇസ്റാഇന്റെ രാത്രിയിൽ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് എങ്ങനെ എന്ന് ബാബിൻ്റെ പേരിൽ കൊടുത്തിരിക്കുന്നു, ഒരു ബാബിൻ്റെ പേരിൽ. അപ്പോൾ ഇസ്റാഇന്റെ മിഅ്റാജിന്റെ രാത്രിയിലാണ് സംഭവിച്ചത് എന്നറിയാം. അപ്പോൾ ഇസ്റാഇന്റെ രാത്രി തന്നെയാണ് മിഅ്റാജിന്റെ രാത്രി എന്ന് വരുന്നു, മനസ്സിലായില്ലേ? അതാണ് ഇനി ർജമത്തിൻ. ഇനി ഇത് രണ്ടിനും രണ്ട് ടൈറ്റിൽ കൊടുത്തു, ഇസ്റാ ടൈറ്റ് വേറെ ടൈറ്റിലും മിഅ്റാജ് വേറെ ടൈറ്റിലും. പിന്നെ ആര് പറഞ്ഞു? ഇമാം ബുഖാരി പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? കാരണം അത് രണ്ടും രണ്ട് സംഭവമാണ്. ഒന്ന് മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി മസ്ജിദുൽ അഖ്സയിലേക്ക് നബി കൊണ്ടുവന്ന സംഭവമാണ്. ഇനി മറ്റൊന്ന് മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ആകാശാരോഹണം നടത്തിയ സംഭവമാണ്. രണ്ടും രണ്ട് സംഭവമാണ്. എന്ത്? ഒറ്റ ഖസ്വ ആയിട്ട്, ഏത് ഒരൊറ്റ തുടർച്ചയാണെങ്കിലും വൈങ്കാന വഖഅമാൻ, അത് രണ്ടും ഒരുമിച്ച് സംഭവിച്ചത്, ഒരേ രാത്രിയിൽ സംഭവിച്ചത് ആണെങ്കിലും. മനസ്സിലായല്ലോ? പോസ്റ്റിൽ അത്യാവശ്യത്തിന് പരിഭാഷ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് ആകാശത്തിൻ്റെ വാതിൽ, ബാബു നിറാല് വാതിൽ, അല്ലാതെ ഖാലു ലഹു മിസ്അദുൽ മലായികത്തി, മലക്കുകളുടെ ഗോവണി, മിസ്അദ് എന്ന് പറഞ്ഞാൽ കോണി, കോണി കോണി അല്ല, കോണിയല്ല, ലിഫ്റ്റ് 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 ആയിട്ട് അറിയപ്പെടുന്ന, മലക്കുകളുടെ ലിഫ്റ്റ് ആയിട്ട് അറിയപ്പെടുന്ന ഒന്നാം ആകാശത്തിൻ്റെ, ഒന്നാം ആകാശത്തിൻ്റെ സമാധി എന്ന് പറയാം, ഒന്നാം ആകാശത്തിൻ്റെ വാതിൽ, അത് യുഖാബിലു മുന്നിട്ട് നിൽക്കുന്നു, അത് ബൈത്തൽ മഖദിസ്, ബൈത്തുൽ മുഖദ്സ്, അതായത് ഒന്നാം ആകാശത്തിൽ മലക്കുകളുടെ ലിഫ്റ്റ് ആയിട്ട് അറിയപ്പെടുന്ന ഒന്നാം ആകാശത്തിൻ്റെ വാതിൽ, അത് ബൈത്തുൽ മുഖദ്സ് താഴെ ഭൂമിയിൽ ബൈത്തുൽ മുഖദ്സിന് അഭിമുഖമായി നിൽക്കുന്നു എന്ന് കഅബുൽ അഹ്ബാർ എന്നിവർ റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി ഫഅഖദ മിൻഹു ബഅദുൽ ഉലമാ, ഈ വിശദീകരണത്തിൽ നിന്ന് ചില ഉലമാക്കൾ പിടിച്ചിരിക്കുന്നു അല്ലെങ്കിൽ മനസ്സിലാക്കിയിരിക്കുന്നു, അന്നൽ ഹിക്മത ഫിൽ ഇസ്റാ, ഇസ്റായിൽ നിന്ന് ഇസ്റാ ഇലൽ ബൈത്തുൽ മുഖദ്സ്, ബൈത്തുൽ മഖ്ദിസിലേക്ക് ഇസ്രായേൽ പോയില്ല, രാപ്രയാണം, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ രാപ്രയാണം, രാപ്രയാണം നടത്തിയതിലുള്ള ഹിക്മത്ത്, അതിൻ്റെ പിന്നിലുള്ള തത്വം എന്താണ്? കബലൽ ഉറൂജ്, ഉറൂജിന് മുമ്പ്, ഉറൂജ് എന്ന് പറഞ്ഞാൽ ആകാശാരോഹണം, മിഅ്റാജ്, അതിന് മുമ്പ് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് ഇസ്രായേൽ നടത്തിയതിൻ്റെ അതിൻ്റെ ഹിക്മത്ത്, അതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത് എന്താണ്? ലിയഹ്സുലൽ ഉറൂജ് മുസ്തവിയൻ, ആകാശാരോഹണം നേരെയാവുന്നതിന്, മിൻ ഗൈരി തഗ്വീജ്, വളവ് വളവില്ലാതെ, വളവില്ലാതെ നേരെയാവുന്നതിന്. കാരണം ബാബുസമാ മിസ്അദിൽ മലായിക്കത്തി എന്നറിയപ്പെടുന്ന ബാബുസമാ, ആകാശത്തിൻ്റെ വാതിൽ, ഒന്നാം ആകാശത്തിൻ്റെ വാതിൽ, അത് ബൈത്തുൽ മഖ്ദിസിനോട് അഭിമുഖമായിട്ട് നിലകൊള്ളുന്നു എന്നത് കാരണം, അത് ഒരഭിപ്രായമാണ്. ഇനി വഫീനറുൻ, ഇനി അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇനി ഉറൂദിൻ വന്നത് കാരണം അന്ന ഫഖീല الحكمة في ذلك أن يجمع صلى الله عليه وسلم في تلك الليلة بين رؤية القبلتين أو إني إذا آدم برد رأي برأيان إني آدل برأيان تياسم دي كارنام إنغنى برأي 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 برأي
ആ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ട് ഖിബലയും തമ്മിൽ യോജിപ്പിക്കുക, രണ്ട് ഖിബലയും കാണുക. അതായത് ആദ്യ ഖിബല ബൈത്തുൽ മഖ്ദിസ് അല്ലേ, പിന്നെ മസ്ജിദുൽ ഹറാമിൽ രണ്ടാമത്തെ ഖിബല. ഈ രണ്ട് ഖിബലയും ഈ സമയത്ത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുമ്പോൾ ആ രണ്ട് ഖിബലയും കാണുക എന്നതാവാം ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം, ഹിക്മത്ത്. ഔ ലിഅന്ന ബൈത്തുൽ മഖ്ദിസ് കാന ഹിജ്റത ഗാലിബിൽ അംബിയാ യഖബലുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പുള്ള അംബിയാക്കളുടെ ഹിജ്റ സങ്കേതം ആയിരുന്നു ബൈത്തുൽ മഖ്ദിസ് എന്നത്. فحصل له الرحيل اليه في الجمله ليجمع بين اشتات الفضائل او لانه محل الحشر اني وغالب ما اتفق له في تلك الليله يناسب الاحوال الاخرويه فكان المعراج منه اليق بذلك او للتفاؤل بحصول انواع التقديس له حصا ومعنى او ليجتمع بالانبياء جمله كما سياتي بيانه وسياتي മുനാസബത്തൻ ഉഖ്റാ ലിശ്ശൈഖ് ഇബ്നു അബിജംറ ഖരീബൻ വൽ ഉൽമു ഇൻദല്ലാഹ്. ഇനി ഇതിൻ്റെ ചുരുക്കം പറയാം. അതായത് അംബിയാക്കൾ ഒക്കെ മസ്ജിദുൽ അഖ്സയുടെ ബൈത്തുൽ മഖ്ദിസിൻ്റെ പരിസരത്തിലാണ് മരവിട്ട് കിടക്കുന്നത്. കുറേ അംബിയാക്കൾ, കുറേ അംബിയാക്കൾ ഇവിടെ കിടക്കുന്നു. അപ്പോൾ പിന്നെ ഈ അംബിയാക്കളുടെയൊക്കെ ഒരു സംഗമം സാധ്യമാവുക എന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുവന്നു, മിഅ്റാജിൻ്റെ തൊട്ട് മുന്നോടിയായിട്ട്. അതേപോലെ അപ്പൊ ഈ ഫളാഇലുകളൊക്കെ ഒത്തുചേരുക എന്നത്, നബിക്കൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാക്കുക എന്നത്, അങ്ങനെ അമ്പിയാക്കളെയൊക്കെ അമ്പിയാക്കളുടെയൊക്കെ ഒരു സാന്നിധ്യം ഉണ്ടാക്കുക എന്നത്, അമ്പിയാക്കൾ തൊട്ട് മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ അമ്പിയാക്കളുടെയും ഖാത്തിമുൽ അമ്പിയ അന്ത്യപ്രവാചകരാണല്ലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അമ്പിയാക്കളൊക്കെ ഉള്ള ആ അമ്പിയാക്കളുടെ കബറുകളൊക്കെ ഉള്ള ആ ബൈത്തുൽ മഖ്ദിസിലേക്ക് നബിയെ കൊണ്ടുവരിക എന്നത് അതിൻ്റെ ഒരു ഉദ്ദേശ്യം ആയിരിക്കാം എന്ന് ഇതൊക്കെ ഓരോരോ അഭിപ്രായങ്ങൾ പറയും. ഇനി യഥാർത്ഥ ജ്ഞാനം അള്ളാഹുവിന് അറിയാം, അള്ളാഹു അലം എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത് എന്ന്. ഏതായാലും സ്ഥിരപ്പെട്ട കാര്യം എന്താണ്? ബൈത്തുൽ മസ്ജിദുൽ ഹറാമിന്റെ ഉസ്താദ് ആദ്യം ബൈത്തുൽ മഖ്ദിസിലേക്ക് കൊണ്ടുവരപ്പെട്ടു, അവിടെ നിന്ന് ആകാശാരോഹണം ഉണ്ടായി